Assalamualaikum warahmatullahi wabarakatuh. Priya patta suhrutukale sahodaranmare janadhipathya madhyathara vishwasikale sunni yuvajana sangham kozhikode nadathunna ee pratishedha sanghamam nammude rajyathe sambandhichathollam kendra governmentinte uttashiyodu koodi kendra bharikkunna partiyude uttaravaditthappetta aalukal Nabi jadi menulis Allah Alaihi Wasallam pada ngalai, bakti beramai, aksi itu kunda perbanda dah. Nalul gunalam, wardi kuyu, utarwal tapatna kendera tinan ngunda dhanne. Pravaja kerke nairi ulah pradeshe dam Nupur Sharma enna BJP ede baktabu. Abre nartiye di, logatte biaba kamaaya, pradeshe dengalum, amarshengalum, nartu mudikya. India Babri Masjid politika pertandingan selesa, India juga pertandingan itu lama. Etung malih Madaya darat pertandingan kalangan pola anusmani kita begitu lalu. Inna pravaja gan eh, ada cah cah bikin munat pertandingan BJP ini dah abis perstabane perwanda ini turun ke bandar. Parti abar kita ini nada bandar itu turun kirim. Itulah mahaan maraya, adiabmika naikan marai. Nibijer menyusul Allah wali besar matang ada kemula mahaan makalai. Bikti hati lada tuhna perbandingan, niyamat tingde kurikil peruti kondu, abare niyaman lada beri kumpul kondu mana siccha orang pemerintah, kendera government de tayyara agar menawashe perut kondu alu, eswaye sendiri pradisheer lada tuhna, yedu kondu, nama rajyate sambandhicha lada tholam, pradisheer engal swabhavi gamai kondu uyeru mangilu, pravajagan kedere Pravaja kerja kita orang minna kata tu minum bo. Pravaja kerja bakti beramai aksi bikum bo. Lewat istana itu, lawan itu Maria bunda karya mana, ada musibing ala sambil dicatat tolong, matra malaya. Edo re madetin deyum, adhyatmika, naikan mare, mahatma kala adiche bikum bo. Ah madam iswasi kalau kita guna bicara, guna perut nadi. Pradisha kerja neta peritto mana karya mar tu Maria. Persenggal tu umpama jilan sports kan nanda pari inna patrati. Pravaja kanda kartun baru cepat rupa bentuk mana pradisya dam, nirebari maranggal, unda kitor tu, aduhora tenye pradisya dengan ada tijjuan loko tuyer na mandu, Arya unda baran Nupur Sharma adakamulla BJP da nera kirma, aduhora pradisya dam unda bentte muslimin dengan ada vigar burna bentte, loko tu Arab rajanggal elak bentte, inna nera tenye plan je itu bentar sangkapan warin de, itaram tiro maranggal unda guna, pravaja kanda minikal Pradisha itu mana agama naranju mana tetapi keluarga kuriti guna lah parah ialah. Demi kerja mana solallah orang Islam mana tenggelam dimasih kerja dana. Perwara tenggelam bodi bici kerja dana. Abi perai muslim mana kila muslim mana sahaja itu ada orang perwara itu tenggelam mana. Perwara tenggelam yang itu tenggelam mana yang purna mana muslim kerja dikayu. Perwara tenggelam bakti mana mana seni kuih yang jadi kayu. Dimasih kerja dikayu juga yang itu muslim mana bishaw sahaja tenggelam mana. Macam muslim mana lah tuan perwara tenggelam dimasih kerja mana dilan dana. Pravaja kerana bodi bici ya bodi lah, orang Muslim ini kalau ke dasar tiada hilang, terbentuk tidak. Percaya, bimarsan am paridi bintang kandang, adiccha abu parigasi umai kandang marumbo. Ada abskara suara jadi tidak paridi beri tidak. Abskara suara jadi tidak perhati, ada vigar itu beranak pada tu gaya nampari inna udesh itu kenaya. Eda am diwasangal ke mumbai, Nupur Sharma ada BJP, BJP ura waktu abu nanti ura paramarsan itu perhati. Tiada lebih sunallah wali bersalam pada engkau. Arah mata waisil Aisyah bibi yang kalian ada dicu. Umbara mata waisil dengi orang orang itu benda benda arah dicu anada. Orang cerita baru boleh di noda jangan kita orang mila. Soil Bukhari dah hadis itu tanah yang jangan kita dikini mila. Kriti mai soil Bukhari di istana itu tanah yang itu. Aduh cerita baru boleh di noda orang. Orang arah itu jangan kita turun ke noda orang. Jangan ke Nupur Sharma itu di noda mila. Ada arah nanti yang jangan kita di noda mila karena minum. Toran da buku tangan boleh ada perwajah yang najibidam. Perwajah yang najibidam pada orang yang utang dekat itu, adi carbi da carmanam beriti, adi ente mudina hari nak kiri, adi jenengan ada mobil postmortem nanti, adi ente kutya tertikal, bimarsan nanti, bimarsan itu marilibaran, adi carcaya. Angin cari tempat di carcil parin itu orang itu mirora mila baca, Nupur Sharma nanti ada, bakti beramai, adi cie bikuai nana, puri channel carcikin nanti mila beramusham, bakti beramai adi cie beramat. Pravaja kan aru aru wayse lahir sebagai wanita jadi tu, umbaran wayse lagi ke bandar tu lagi yang nak pergi ni ada,
ആ ചാനൽ ചർച്ച കാണുന്ന ആർക്കും അറിയാം മുസ്ലിമീങ്ങളുടെ വികാരം ഉറപ്പെടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ചരിത്രം പറഞ്ഞതല്ല, ഒരു ഹദീസിന്റെ വിവരണമല്ല. ചാനൽ ചർച്ചകൾ സംഘപരിവാറിന്റെ ആളുകൾ കൊണ്ടുവരുന്ന ഇമാം ബുഖാരിയുടെ ഹദീസാണ് റുബു ശർമ ഉദ്ധരിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വിഷയത്തെ മാറ്റിവിടാൻ ശ്രമിക്കുന്നവർ പറയണം ഇതിൽ ആക്ഷേപവും അടങ്ങിയിരിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ പ്രവാചകൻ തിരുമേനി സ്വലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ആറാമത്തെ വയസ്സിൽ വിവാഹം ചെയ്യുക എന്നത് മക്കയുടെയും മദീനയുടെയും ചരിത്രം, ആ കാലഘട്ടത്തിന്റെ ആറാം നൂറ്റാണ്ടിന്റെ ചരിത്രം അറിയുന്നവർക്കറിയാം നിരാക്ഷേപം നടക്കുന്നത് പൊതു പ്രക്രിയയാണ്. നബി തിരുമേനി ആറാമത്തെ വയസ്സിൽ ആയിഷയെ വിവാഹം ചെയ്തെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ കണ്ണിൽ പരാതിയില്ലല്ലോ. പിൽക്കാലഘട്ടത്തിൽ അവർ ഉത്തരവാദിത്തപ്പെട്ട ബോധത്തിലേക്ക് വന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ഹദീസുകളിൽ നിന്നുകൊണ്ട് നാലിൽ ഒരു ഭാഗം ഉദ്ധരിച്ചത് ആയിഷ ബിവിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയാണ് സ്ത്രീ വിഭാഗത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹദി ആയിഷ ബിവിയാണ്. പക്വമതിയായ ആയിഷ ബിവി റളിയല്ലാഹു അൻഹ ഒരു സ്ഥലത്ത് പോലും എന്റെ പ്രവാചകൻ ആറാം വയസ്സിൽ വിവാഹം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അവർക്കതിൽ ആക്ഷേപമില്ല. അവരുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് തന്റെ മകളെ ശൈശവ വിവാഹത്തിൽ മുഹമ്മദ് നബി കല്യാണം കഴിച്ച തരവിന് എനിക്ക് വിമർശനമുണ്ട് എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല. ആയിഷ ബിവിയുടെ മാതാവ് പറഞ്ഞിട്ടില്ല. ആയിഷ ബിവിയുടെ കുടുംബക്കാർ പറഞ്ഞിട്ടില്ല. മക്ക നിവാസികളോ മദീന നിവാസികളോ പറഞ്ഞിട്ടില്ല. ആ ഗോത്രക്കാരോ വംശക്കാരോ നാട്ടുകാരോ സമകാലികരെന്നല്ല. മൂന്നോ നാലോ നൂറ്റാണ്ടിന്റെ കാലഘട്ടത്തിന് ശേഷം ഒരാൾ പോലും ഇതേ സംബന്ധിച്ചുകൊണ്ട് ആക്ഷേപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? അത് ആ കാലഘട്ടത്തിൽ നടക്കുന്ന പൊതു പ്രക്രിയ. ആ പ്രക്രിയ രൂപപ്പെട്ടു വരുന്നത് തന്നെ ആയിഷ ബിവിയെല്ലാം അവന്റെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ മുത്തഖം എന്ന് പറയുന്ന ബഹുദൈവ വിശ്വാസി ആയിഷ ബിവിയെ വിവാഹ ആലോചന നടത്തിയിരുന്നു. അന്ന് ആയിഷ ബിവിയെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വയസ്സാണ്. അഞ്ചു വയസ്സുള്ള ആയിഷ ബിവിയെ മുത്തഖം എന്ന് പറയുന്ന ഇസ്ലാം മത വിശ്വാസിയല്ലാത്ത ആള് വിവാഹാലോചന നടത്തി എന്നതിന്റെ പേരിലാണ് നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠനങ്ങൾക്ക് വിവാഹാലോചന നടത്തുന്നു എന്ന് കണ്ടപ്പോ ഇതിന് നേരത്തെ മുത്തഖം വിവാഹാലോചന നടത്തിയതാണല്ലോ. അതുകൊണ്ട് മുത്തഖമിന്റെ നിലപാട് എന്താണ്? വിശ്വാസിയായി ആയിഷയെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്നറിയാൻ വേണ്ടി പ്രിയപ്പെട്ട പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തഖമിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ നിലപാട് എന്താണ്? നിങ്ങൾ ഇക്കാര്യത്തിൽ എന്റെ മകളെ വിവാഹം ചെയ്യാൻ തയ്യാറുണ്ടോ? പലരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി വിവാഹ ബന്ധത്തെ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ തീരുമാനം അറിയാതെ ഞാൻ അതിന് മുന്നോട്ട് പോകില്ല. മുത്തഖമിന്റെ ഭാര്യയും മുത്തഖമിന് നേരത്തെ തന്റെ ഭാര്യയുണ്ട്. അവരും മുത്തഖം തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദ് നബിയുമായി കൊണ്ട് ഇടവൈകി ചേരുന്ന കുടുംബമായതുകൊണ്ട് എനിക്ക് ആയിഷയെ വേണ്ട എന്ന് മുത്തഖം ഒഴിവാക്കിയ ശേഷമാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനായ സയ്യിദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആയിഷ ബിവി വിവാഹം ചെയ്ത് പുറത്തിറങ്ങി. ആക്ഷേപിക്കുന്നവരുടെ തല തൊട്ടപ്പന്മാർക്ക് പോലും അവരുടെ ഇന്നത്തെ ആളുകളുടെ മുൻപത്തെ നേതാക്കന്മാർക്ക് പോലും അത് നിരാക്ഷേപമായിരുന്നു. അതിൽ പരാതി ഉണ്ടായിരുന്നില്ല. മുഹമ്മദ് നബിയുടെ മാത്രം പ്രക്രിയയല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം മാത്രം പ്രക്രിയയല്ല, ഇജാദുകാരുടെ ആ കാലക്കാരുടെ മുഴുവൻ ജനങ്ങളുടെയും പ്രക്രിയയാണ് ആ വയസ്സിൽ വിവാഹം കഴിക്കുക എന്നത്. അതുപോലെ തന്നെ പ്രവാചകനെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രവാചകൻ വന്നതല്ല, ഹൗല റളിയല്ലാഹു അൻഹ അന്വേഷിച്ചുകൊണ്ടാണ് ഈ വിവാഹം ഉണ്ടാക്കുന്നതും. അത് ആയിഷ ബിവിയുടെ കുടുംബത്തിന്റെ പൂർണ്ണ തൃപ്തിയോടുകൂടിയാണെങ്കിൽ മാത്രം മതിയെന്ന് പ്രവാചകൻ അനുവദിച്ചുകൊണ്ട് പ്രവാചക വിവാഹത്തിന് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് ആർക്കും ആക്ഷേപമില്ലല്ലോ. ഒരു ജനങ്ങൾക്കും അത് പരാതിയില്ല. പിന്നെ പരാതി ആർക്കാണ് ഉയർന്നു വരുന്നത്? ഞങ്ങൾ ചോദിക്കട്ടെ, ഞാൻ വിശദമായി പറയുന്നില്ല. ശൈശവ വിവാഹം നടത്തുന്നത് തെറ്റാണെന്നത് രാജ്യത്തിന്റെ നിയമം ഇന്ത്യയിൽ വരുന്നത് എപ്പോഴാണ്? പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ ശേഷമാണല്ലോ. എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് 1859 ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്ന് പറയുന്ന യോഗിവര്യൻ ഹൈന്ദവ മഹർഷിമാരിൽ പ്രധാനിയായ പത്തൊമ്പതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ യോഗിവര്യനായ ശ്രീരാമകൃഷ്ണ പരമഹംസൻ ശാരദാദേവിയെ വിവാഹം ചെയ്തത് ശാരദാദേവിക്ക് 5 വയസ്സുള്ള സമയത്താണ്. നിങ്ങൾ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചോ, വേദങ്ങൾ പരിശോധിച്ചോ, ഹൈന്ദവ പുരാണങ്ങളിലേക്ക് ചെന്നോ, ചരിത്രങ്ങൾ പരിശോധിച്ചോ, ശ്രീരാമകൃഷ്ണ ഹംസന് അദ്ദേഹം വിവാഹം ചെയ്യുന്നത് ഗുരു മഹർഷി യോഗിവര്യൻ വിവാഹം ചെയ്യുന്നത് ശാരദാദേവിക്ക് 5 വയസ്സുള്ളപ്പോഴാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇത് നിരാക്ഷേപമാണ് കുട്ടികളെ. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ആർക്കും ഒരു പ്രശ്നമില്ല. പിന്നെയാണോ ആറാം നൂറ്റാണ്ടിൽ അത് ഇപ്പോൾ വിമർശനമായി കൊണ്ടുവരുന്നത്? പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്നത് ആധുനിക യുഗമാണ്.
ആധുനിക യുഗത്തിൽ ഹൈന്ദവ മുനി മഹർഷിമാർക്ക് തെറ്റല്ലാത്തൊരു കാര്യം ആറാം നൂറ്റാണ്ടിലെ ആ ജനതയ്ക്ക് തെറ്റാണെന്ന് ഇപ്പോൾ വിമർശിക്കപ്പെടേണ്ട അല്ല, ആക്ഷേപിക്കപ്പെടേണ്ട അതുമല്ല, പരിഹസിക്കപ്പെടേണ്ട കാര്യം എന്താണ്? അത് പ്രവാചകൻ നിൽക്കലല്ലേ? അത് വിശ്വാസികളോട് കാണിക്കുന്ന ക്രൂരതയല്ലേ? ശാരദാദേവിയോട് ദേവിയോട് കാണിക്കുന്ന ദേവിയോടില്ലാത്ത ഒരു മുതലക്കണ്ണീര് ബീവിയോട് കാണിക്കണ്ട എന്നേ ഞങ്ങൾക്ക് നുകൂർ ശർമ്മയോട് പറയാറുള്ളൂ. ആവർത്തിച്ചു കൊണ്ട് പറയുന്നു, ദേവിയോട് കാണിക്കാത്ത മുതലക്കണ്ണീർ ബീവിയോട് കാണിക്കണ്ട എന്ന് നുകൂർ ശർമ്മ എന്ന് പറയുന്ന ആ വനിതയോട് ആ സഹോദരിയോട് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് കൃത്യമായി പറഞ്ഞാൽ ഇസ്ലാം ഓഫീസ് ശ്രദ്ധിക്കുകയാണ്. ഇത് കൃത്യമായി പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ വികാരം പുറപ്പെടുകയാണ്. ശർമ്മക്കറിയാം, ഇവിടുത്തെ സംഘപരിവാറിന്റെ അറിയാം, മുഹമ്മദ് നബിയുടെ അനുയായികളെ തൊടണമെങ്കിൽ മുഹമ്മദ് നബിയെ തൊടണം, അവിടെ വികാരം വൃണപ്പെടണം, എന്നിട്ട് വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. ഈ രൂപത്തിൽ മുസ്ലിമികളുടെ വികാരം വൃണപ്പെടുത്തി വർഗീയ കലാപകൾ ഉണ്ടാക്കി സാധ്യമാകുന്ന അത്ര തീവ്രവാദികളെ ഇറക്കിവിട്ട് കലാപകൾ വിരച്ചുകൊണ്ട് മുതലെടുക്കാനുള്ള സംഘപരിവാറിന്റെ ഈ രാഷ്ട്രീയ വർഗീയപരമായിരിക്കുന്ന അജണ്ട ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ തിരിച്ചറിവ് എന്നത് ഞങ്ങൾ പ്രവാചകനെ സ്നേഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ പറയുന്നത്. എപ്പോഴും ഞങ്ങൾ പറയുന്നതും ഞങ്ങൾ ആവർത്തിച്ചുകൊണ്ട് പറയട്ടെ, നിങ്ങളെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ ഞങ്ങളില്ല. ഞങ്ങൾക്ക് വ്യക്തിപരമായ ആക്ഷേപം ഒരാളോട് നടത്തുന്നില്ല. ശ്രീരാമകൃഷ്ണ പരമഹംസനെ ഞങ്ങൾ ആക്ഷേപിക്കാൻ വരില്ല. കാരണം ആ മഹാത്മാവ്, ആ യോഗി വര്യൻ ആ കാലഘട്ടത്തിലല്ല. ഏത് കാലഘട്ടത്തിൽ ആരെ വിവാഹം ചെയ്താലും ഞങ്ങൾ ആക്ഷേപിക്കില്ല. അത് മതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അവിടെ മതവിശ്വാസമാണ്. എന്നാൽ ഞങ്ങൾ നരേന്ദ്രമോദിയെ പരിഹസിക്കാൻ വരുന്നോ? നരേന്ദ്രമോദി വിവാഹം ചെയ്ത യശോദ ഇന്നെവിടെയാ? യശോദ തെരുവിലാണ്. യശോദ നരേന്ദ്രമോദിയുടെ പ്രിയ പത്നിയായിരുന്നല്ലോ. യശോദയെ നരേന്ദ്രമോദി ഒഴിവാക്കി. ആ യശോദക്ക് തന്റെ ജ്യേഷ്ഠത്തിയുടെ മകനുടെ മക്കളുടെ കൂടെ വിദേശത്ത് താമസിക്കാൻ വേണ്ടി പാസ്പോർട്ടിന് അപേക്ഷിച്ചപ്പോൾ പോലും സംഘപരിവാറിന്റെ ഗവൺമെന്റ് യശോദക്ക് പാസ്പോർട്ട് നിഷേധിച്ചവരാണെങ്കിൽ സ്വന്തം ഭാര്യക്ക് പോലും പാസ്പോർട്ട് നിഷേധിച്ച പാർട്ടിയുടെ ആളുകൾ പ്രവാചകനെ ഭക്തിമാരെ പ്രവാചകൻ ആക്ഷേപിക്കാൻ മുന്നോട്ട് വരണ്ട. ആദ്യം മോഡിയുടെ മോഡി കടിച്ചു തുപ്പിയ തെരുവിൽ തണ്ടുന്ന യശോദമാരെ രക്ഷിച്ചിട്ട് മതി. ഇത്തരം സഹോദരിമാരുടെ പ്രവാചകഭക്തിമാരുടെ പേരിൽ ഇസ്ലാമിനെയും ജനങ്ങളെയും പഠിപ്പിക്കാൻ എന്ന് ശാരദ നബൂർമാരോട് നബൂർ ഷാമമാരോട് ഉപദേശിക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് വരികയാണ്. ഞങ്ങൾ നരേന്ദ്രമോദിയും പറയില്ല, അത് നരേന്ദ്രമോദിയുടെ വ്യക്തിജീവിതമാണ്. ഞങ്ങൾ ഒരാളുടെയും വ്യക്തിജീവിതത്തെ ആക്ഷേപിക്കില്ല. നരേന്ദ്രമോദിയെ ഞങ്ങൾ ഓടിപ്പിച്ചെയ്യും, നരേന്ദ്രമോദിയെ പോസ്റ്റ്മോർട്ടം ചെയ്യും, അയാളുടെ രാഷ്ട്രീയ ആദർശ നിലപാടുകൾ നോക്കി. പക്ഷെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ ഞങ്ങൾ വരില്ല. ഇനി നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയായ അമിത്ഷായെയും ഞങ്ങൾ വ്യക്തിപരമായി ആക്ഷേപിക്കില്ല. ഞങ്ങൾ ഒരാളെയും വ്യക്തിപരമായി ആക്ഷേപിക്കില്ല. ഒരു മൂന്നും മാർഷിമാരും രാജ്യന്താവിനെയും പ്രതിയോഗികളെയും ഞങ്ങൾ വ്യക്തിപരമായി ആക്ഷേപിക്കില്ല. വ്യക്തി ജീവിതം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരേണ്ട കാര്യമില്ല, അത് വേറെ പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് പ്രവാചകനെ നിങ്ങൾ ഓടിപ്പിച്ചു ചെയ്തോ? പ്രവാചകനെ നിങ്ങൾ വിമർശിച്ചോ? ആദർശപരമായി നിങ്ങൾ വിമർശിച്ചോ? പക്ഷേ പ്രവാചകൻ അടക്കമുള്ള മഹാത്മാക്കളുടെ വ്യക്തി ജീവിതത്തെ ആക്ഷേപിക്കാനാണ് സംഘപരിവാറിന്റെ തീരുമാനമെങ്കിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അത് മാന്യമായി രാജ്യം അനുശാസിക്കുന്ന പ്രതിഷേധങ്ങളുമായി കൊണ്ട് മുന്നോട്ട് വരും. ഞങ്ങളെ പഠിപ്പിച്ചത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനും മഹാനായ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങളെക്കാൾ ഞങ്ങളുടെ വ്യക്തിപരമായി ഞങ്ങളെക്കാൾ സ്നേഹിക്കാനാണ്. പുല്ലിംഗാന അബാകുംബാബുനാകുംബ ഇഖ്വാനുകുംബാസുവാജുകുംബാശീറത്തുക്കും വാംവാലു നിഖ്തറഫ്തുമുഹ വതിജാരതു തഖ്ഷൗന കസാദഹ വമസാകിന തർലൗനഹ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദു ഫീ സബീലി ഫതർബസു ഹത്താ യാതി അല്ലാഹു ബിഅംരിഹി എന്ന ഖുർആൻ ആയത്ത് പഠിപ്പിക്കുന്നത് പ്രവാചകനെ കാൾ നിങ്ങൾ മറ്റൊന്നിനെയും സ്നേഹിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സ്നേഹത്തിന്റെ വാചനമായ ഞങ്ങളുടെ ഹൃദയത്തിന്റെ തുടിപ്പായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വ്യക്തിഹത്യ നടത്താൻ ഇനി ഒരാൾ മുന്നോട്ട് വന്നാൽ അവരെ നിയമത്തിന്റെ കോണിൽ ഞങ്ങൾ പൊതുരംഗത്ത് വിചാരണ നടത്തും. ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ വിചാരണ നടത്തും. സമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾ വിളിച്ചു പറയും. ലോക രാജ്യങ്ങൾ ഇളകി വന്നല്ലോ, ഇന്ത്യ ഒറ്റപ്പെടുകയല്ലേ? നരേന്ദ്രമോദി എന്താ ഇന്ന് വീണ വായിക്കുകയാണോ? നീറോ ചക്രവർത്തിയെ പോലെ രാജ്യം കത്തുമ്പോ, റോമാരാം സാമ്രാജ്യം കത്തുമ്പോ വീണ വായിച്ചിരുന്ന നീറോ ചക്രവർത്തിയെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദി താങ്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ വീണ താഴെ വെച്ചുകൊണ്ട് നിയമം കയ്യിലെടുത്തുകൊണ്ട് ശർമ്മയെ തുറങ്കിലെടുക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങൾ മുഴുവനും അവരെയും സംഘപരിവാറിനെയും ബി ജെ പിയെയും ഓഡിറ്റ് ചെയ്യാനും വിചാരണ നടത്താൻ വേണ്ടി മുന്നോട്ട് വരും. ഖത്തർ മാത്രമല്ല, സൗദി അറേബ്യ മാത്രമല്ല, കുവൈത്ത് മാത്രമല്ല, യുഎഇ മാത്രമല്ല, അറബ് രാജ്യങ്ങൾ മാത്രമല്ല, ഇനിയുള്ള നാടുകളിൽ മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ രാജ്യങ്ങളും ഇന്ത്യക്ക് നേരെ തിരിഞ്ഞു വന്നാൽ അതിന്റെ പാപഭാരം നരേന്ദ്രമോദി തങ്ങൾ ഒറ്റക്കേറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയും സമയം വൈകാതെ
രഘുർ ശർമ്മയെ തുറങ്കിലടക്കാൻ നിയമത്തിന്റെ കോളിൽ കൊണ്ടുവരാൻ അവർ മാപ്പ് പറഞ്ഞല്ലോ, ബി ജെ പി പുറത്താക്കിയല്ലോ. പാർട്ടി പുറത്താക്കിയ വിഷയമല്ല, ബി ജെ പിന്റെ അകത്തായാലും ബി ജെ പിന്റെ പുറത്തായാലും ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല. അവർ മാപ്പ് പറയുകയല്ല, ഇത്തരം ആളുകളുടെ നാക്ക് പിടിച്ചു കെട്ടാൻ ഏറ്റവും യുക്തമായ ഒരു നിയമം നമ്മുടെ മുമ്പിലില്ലേ? അതുകൊണ്ട് വീണ താഴെ വെച്ച് രാജ്യത്തിന്റെ ഭരണഘടന മുമ്പിൽ വെക്ക്. എന്നിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ നിയമം അനുശാസിക്കുന്ന രൂപത്തിൽ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇത്തരം കുബുദ്ധികളെ, വർഗീയത ഇളക്കി വിടുന്ന ആളുകളെ തുറങ്കിലടക്കാൻ നിയമം കയ്യിലെടുക്കണമെന്നാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇനിയും ഇന്ത്യ അറബ് രാജ്യങ്ങളിൽ ഒറ്റപ്പെടാൻ പാടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാണിജ്യ ബന്ധങ്ങൾ വേണം, നയതന്ത്ര ബന്ധങ്ങൾ വേണം, അത് വിച്ഛേദിക്കപ്പെടാൻ പാടില്ല. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ വിദേശത്ത് രാജ്യങ്ങളിൽ വിൽപ്പന നടത്തുന്നത് തടയപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ വികാരം പരിഗണിച്ചുകൊണ്ട്, ലോക രാജ്യങ്ങളുടെ വികാരം പാലിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം. കേവലം നപൂർ ശർമ്മയുടെ മനസ്സ് വേദനിക്കുക എന്നോർത്തുകൊണ്ട് രാജ്യത്തെ നാണുകെടുക്കരുത്, രാജ്യത്തെ ലോകത്തിന് മുമ്പിൽ ചെറുതാക്കരുത് എന്ന വിനീതമായിരിക്കുന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ നടത്താറുള്ളത്. അതുകൊണ്ട് എസ് വൈ എസ് ഉയർത്തിപ്പിടിക്കുന്ന ഈ പ്രതിഷേധം ഒറ്റപ്പെട്ടതല്ല. വരും നാളുകളിൽ നരേന്ദ്രമോദി ഇറങ്ങിത്തിരിക്കുന്നില്ലെങ്കിൽ, നരേന്ദ്രമോദി നിയമം അനുശാസിക്കുന്ന വിധത്തിലേക്ക് പോകുന്നില്ലെങ്കിൽ, തീജ്വാലകളായി ആളിപ്പടരുന്ന സമരമായിക്കൊണ്ട് എസ് വൈ എസും അതുപോലെ തന്നെ സമസ്ത പ്രവർത്തകരും രംഗത്ത് വരിക തന്നെ ചെയ്യുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ട്രഷറർ ബഹുമാനപ്പെട്ട ഫരീസാഹിബ് അവർകളാണ്. അദ്ദേഹം ഈ യോഗം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ യോഗത്തെ അധ്യക്ഷം വഹിക്കുന്നത് സംസ്ഥയുടെ മാനേജറായ ബഹുമാനപ്പെട്ട മൊയ്ക്കുട്ടി മാഷാണ്. ഞാൻ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട മുസ്തഫ മാസ്റ്റർ മുണ്ടുവാറ, അതുപോലെ തന്നെ കെ പി സി സിയുടെ ഡിസിസിയുടെ സെക്രട്ടറി കെ പി ബാബു അടക്കമുള്ളവർ നമ്മുടെ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട യൂസഫ് തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധം പങ്കെടുക്കാമെന്ന് എല്ലാവരും സ്വാഗതം ചെയ്ത്, പ്രത്യേകിച്ച് ചാനൽ സഹോദരന്മാരെയും മീഡിയ ഉടമകളെയും എല്ലാവരെയും സഹോദരന്മാരെയും നിയമപാലകരെയും ഒക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മൊയ്ക്കുട്ടി മാഷ് യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, അസ്സലാമു അലൈക്കും.